നമസ്കാരം മിസ്റ്റർ ആൻഡ് മിസ്സസ് മലയാളത്തിന്റെ പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങള് നമ്മളെ അനിയൻ ക്വാറന്റൈൻ എല്ലാം കഴിഞ്ഞ് റിലീസായി. അപ്പം ഞങ്ങൾ അവനെ കൊണ്ട് നേരെ വന്നേക്കുന്നുണ്ട് നമ്മുടെ ടൊറൻറ്റോ ഡൗൺ ടൗണിൽ വന്നേക്കുകയാണ്. ഇപ്പോൾ റോജേഴ്സ് സെൻറ്റർ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ നമ്മുടെ CN ടവർ ആണ് കാണുന്നത് കേട്ടോ. CN ടവർ, അവിടെ CN ടവർ ഉണ്ട്. അപ്പം ഞങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല. അപ്പം ഞങ്ങൾ ഇവന് സിൻ നമ്പർ എടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് ഇതുവഴി ജസ്റ്റ് ഒന്ന് വന്നപ്പോൾ ഇവിടെ ഒന്ന് കാണിച്ചിട്ട് പോകാം എന്ന രീതിയിൽ വന്നതാണ്. അപ്പോൾ പുള്ളി പോയി സിൻ നമ്പർ എടുത്തു, ജീവൻ ലൈസൻസ് എഴുതി, ബാങ്ക് അക്കൗണ്ട് എടുത്തു. അപ്പോൾ ഈ 3 കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ ഇൻ്റർ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നും ഇറങ്ങിയതില്ല. എന്തായാലും അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കാരണം ഞങ്ങളിപ്പം അതൊരു വീഡിയോ ആക്കി. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ ജീവൻ എഴുതാൻ പോയെടുത്ത് നമ്മുടെ ട്രക്കിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, എങ്ങനെ ബാക്കപ്പ് ഇടാമെന്ന് എങ്ങനെ അവർ പഠിപ്പിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെയും വീഡിയോ എല്ലാം നമ്മുടെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം പിന്നെ കൂടുതൽ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ അനിയനാണ്. ക്വാറന്റൈൻ കഴിഞ്ഞ് ഇവനാണ് ഞങ്ങളുടെ വീഡിയോയുടെ തമ്പനയിലും ചെറിയ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ഇപ്പോൾ ബിസിനസ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്, പുറത്തുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം. ആളിപ്പോൾ ഇവിടെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, എന്തിനും ഏതിനും തയ്യാറായിട്ട് പുറത്തിറങ്ങിയേക്കാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒന്ന് ജസ്റ്റിന് ഡൗൺ ടൗണൊക്കെ ഒന്ന് അടിച്ച് പൊളിച്ച് പിന്നീട് ഞങ്ങൾ അടുത്ത ആഴ്ച ഫാമിലി എല്ലാം അങ്ങോട്ട് ഡൗൺ ടൗണിനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഡൗൺ ടൗണിൻ്റെ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട്. ഞങ്ങൾ മിസ്സാക്കിയ പല കാര്യങ്ങളുണ്ട്, അതെല്ലാം ഉൾപ്പെടുത്തിയൊരു വീഡിയോ പുറകെ വരുന്നത്. അപ്പം നമുക്കിപ്പോൾ ഈ സെറ്റിൽമെൻറ്റ് വീഡിയോ കാണാം. ഞങ്ങളിപ്പം സർവീസ് കാനഡയിൽ വന്നേക്ക് അവന് സിൻ നമ്പർ എടുക്കാനായിട്ട്. അതുകൊണ്ട് സർവീസ് കാനഡയിൽ വന്ന് ഞങ്ങൾ സിൻ നമ്പറൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകുക. അതുകൊണ്ടേ അല്ലെങ്കിൽ സിൻ നമ്പർ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ടൊറൻറ്റോയിലുള്ള ഒരു ഇവിടെയാണ് വന്നേക്കുന്നത്, സർവീസ് കാനഡയിൽ. അതിൻ്റെ അടുത്തുകൂടെ സബ്വേ ട്രെയിൻ പോകുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സർവീസ് കാനഡയും ഓപ്പൺ ആണെങ്കിലും നമ്മുടെ എന്താ പറയുക, ഈ അവന് ഈ വേസ്റ്റ് കളയാൻ പോകുന്ന നോക്കി കയ്യിൽ ഉപയോഗിച്ച ഗ്ലൗസ് കളയാൻ പറഞ്ഞാൽ ഇങ്ങ് പോവുക ഗ്ലൗസ് കളയാനായിട്ട് വേറെ ഏതോ ബിൽഡിങ്ങിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ സർവീസ് കാനഡയിൽ ഞങ്ങളുടെ അവിടെ അടുത്തുള്ള ബ്രാംപ്ടണിലെ സർവീസ് കാനഡയിലൊക്കെ ചെന്നപ്പോൾ എല്ലാ സർവീസ് കാനഡ ഇപ്പം തുറന്നു വരുന്നതേ ഉള്ളൂ. എല്ലാം തുറന്നിട്ടില്ല, കുറേയൊക്കെ ഇപ്പോഴും അടവാം. അപ്പോൾ എല്ലാവരും ഈ സിൻ നമ്പർ കൊടുക്കുന്നില്ല പുതിയ വരുന്നവർക്ക്. അപ്പോൾ അവർ പറയും ഓൺലൈനിൽ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഓൺലൈനിൽ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടാനായിട്ട് 20 ദിവസം എടുക്കും, 20-25 ദിവസം എടുക്കും. പിന്നെ ഇന്നൊരു ഓപ്ഷൻ പറഞ്ഞ് സ്കാർബറിലുണ്ട്. അപ്പോൾ സ്കാർബറിൽ വിളിച്ചപ്പോൾ പറഞ്ഞ് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. എനിവേ ഞങ്ങളിവിടെ നേരിട്ട് വന്നപ്പോൾ അവർ ചോദിച്ചു ജോബ് ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചു. ഭാഗ്യത്തിന് ഒരു പഴയൊരു ജോബ് ഓഫർ നമ്മുടെ കയ്യിൽ കിടപ്പുണ്ടായിരുന്നു, അത് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അകത്ത് കയറി. എന്തായാലും സിൻ നമ്പർ സ്പോട്ടിൽ തന്നെ കിട്ടി. അതിനിപ്പോൾ ഇപ്പം അടുത്ത പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ പുതിയതായിട്ട് വന്ന ആൾക്കാർ ആദ്യമായിട്ട് വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് സിൻ നമ്പർ, ബാങ്ക് അക്കൗണ്ട്, പിന്നെന്താ ജീവൻ ടെസ്റ്റ്, നമ്മുടെ ലൈസൻസ് ടെസ്റ്റ്, അതെല്ലാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രാംപ്ടണിലെ ഡ്രൈവ് ടെസ്റ്റ് സെൻറ്റർ. ഇതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മുടെ മുമ്പത്തെ പല വീട്ടിലും വന്നിട്ടുണ്ട്. അതിൽ എല്ലാത്തിൻ്റെയും ടെസ്റ്റ് കിടക്കുക. ഇപ്പോൾ ട്രക്കിൻ്റെ അത്, ബസ്സിൻ്റെത്, പിന്നെ അതാണ്ട് ഇവിടെ ഇന്നിപ്പോൾ കാറിൻ്റെ ടെസ്റ്റ് ഒന്നും കാണുന്നില്ല, ഇവിടെ തന്നെ കാറിൻ്റെ ടെസ്റ്റ് നടക്കുന്നത്. അപ്പം ഞങ്ങൾ നേരെ ജീവൻ ടെസ്റ്റിന് വന്ന് പുള്ളി ഫസ്റ്റ് പാസ്സായിട്ടോ. അതായത് ഫസ്റ്റ് ടെസ്റ്റിന് തന്നെ ഞാൻ 3 വട്ടം എഴുതിയിട്ടാണ് പാസ്സായത്. ഇവരെന്തായാലും ഇവന് ക്വാറന്റൈൻ ടൈം കിട്ടിയിട്ട് 14 ദിവസം ഇരുന്ന് പഠിച്ചത് കാരണം ഫസ്റ്റ് ടെസ്റ്റിന് തന്നെ പാസ്സായി, അധികം പൈസ ഒന്നും ചിലവാക്കാതെ. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഡ്രൈവ് ടെസ്റ്റ് വന്നു. ഇപ്പൊ ഡ്രൈവ് ടെസ്റ്റ് വന്നപ്പോഴത്തേന് ഇവിടെ ഒരുപാട് ട്രക്കിന്റെ ഇതൊക്കെ നടക്കുന്നുണ്ട്, ടെസ്റ്റ് കിടക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ആ ട്രക്കിന്റെ കുറെ ടെസ്റ്റും കാണാം. ആ മെട്രോ എന്ന് പറഞ്ഞ വണ്ടി ഇപ്പോൾ റോഡ് ടെസ്റ്റ് കഴിഞ്ഞ് വന്ന് കിടക്കുകയാണ്. അവരിപ്പോൾ ഇനിയിപ്പം റിവേഴ്സ് പാർക്കിംഗ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഈ ഇറങ്ങിപ്പോകുന്ന വണ്ടി ഇവരുടെ ടെസ്റ്റ് കഴിഞ്ഞു, അവർ ഇൻസ്ട്രക്ടർ വണ്ടി ഇപ്പം മാറ്റിയിടുകയാണ്. അപ്പം അത് ടെസ്റ്റ് പാസ്സായോ ഫെയിലായോ എന്നറിയത്തില്ല. എന്തായാലും പുള്ളി വണ്ടി മാറ്റി ഇട്ടിട്ട് ഇനിയിപ്പോൾ അടുത്ത ആൾക്കാർ മറ്റേ മെട്രോക്കാരനെ ഇപ്പം കയറ്റും. ഈ പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു ഇൻസ്പെക്ടർ, അതായത് ടെസ്റ്റ് ചെയ്യുന്ന ആളാണ്. വേറെ ആളുണ്ടല്ലോ, 2 പേരുണ്ടായിരിക്കും വണ്ടിക്കകത്ത് ടെസ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്ന. ഒരാൾ ട്രെയിനിങ്ങിലായിരിക്കും. അപ്പം മറ്റേ ആളിനി ഇപ്പം ഈ റിവേഴ്സ് ഇടുന്നതിന് മുമ്പുള്ള ബാക്കിൽ പോയി ചെക്ക് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് പോവാണ്. അപ്പം എന്നിട്ട് ഇനിയിപ്പോൾ നേരെ 90 ഡിഗ്രിയിൽ റിവേഴ്സ് ഇടാനായിരിക്കും ഇങ്ങനെ കൊണ്ട് നിർത്തിയേക്കുന്നത്. അപ്പോൾ എവിടെയാണ് പുള്ളി റിവേഴ്സ് ഇടാൻ പോകുന്നതെന്ന് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഇപ്പോൾ അവർ 2 പേരും ബാക്കിൽ പോയി ചെക്ക് ചെയ്യും.
പുള്ളിക്കാരെ ഇപ്പോൾ സറൗണ്ടിങ് എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞു. രണ്ട് സൈഡും ആരും ഇല്ല എന്നൊക്കെ ഉറപ്പ് വരുത്തി. കാര്യം ഇത് ടെസ്റ്റ് നോക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ പിന്നെ ഭയങ്കര ഷോ ആയിരിക്കും. ആ ഷോയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പുള്ളി റിവേഴ്സ് ഇടാൻ പോവാണ്. റിവേഴ്സ് ഇട്ട് ആദ്യം ചെറുതായിരുന്നു ഹോണൊക്കെ അടിച്ച് പുള്ളി കയറ്റാൻ ഇച്ചിരി പേടും. ഇല്ല, 90 ഡിഗ്രി പുള്ളി കുറച്ചുകൂടെ ദൂരോട്ട് നിർത്തി 90 ഡിഗ്രി അടിച്ചിരുന്നെങ്കിൽ കുറെ കൂടെ ഈസി ആയിരുന്നു പുള്ളിക്ക്. അത്യാവശ്യം പണി അറിയാവുന്ന ആളാട്ടോ. അതുപോലെ ട്രെയിലറിന്റെ നീളം കുറവാ, 53 അടി ഇല്ല. നമ്മളിത് പഠിക്കുമ്പം ഇതാണ് കുറെ കാര്യങ്ങൾ ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോയി ചെക്ക് ചെയ്യണം. കാര്യം ഇതൊക്കെ എന്തോ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈനിൽ കറക്റ്റായിട്ട് വരുന്നുണ്ടെന്ന് മറന്നു കേട്ടോ സത്യം പറഞ്ഞ. 2 ലൈനും ഓക്കെ ആണ്, ബാക്കിൽ ആരും ഇല്ല. ഒന്നുകൂടെ ഒന്ന് മേക്ക് ഷുവർ ചെയ്ത് വണ്ടി ലൈൻ നേരെയാണോ നോക്കിയിട്ട് പുള്ളി വീണ്ടും ബാക്കപ്പ് ഇടാൻ പോവാണ്. നമുക്ക് 10 മിനിറ്റാണ് മൊത്തത്തിലുള്ള കേട്ടോ ബാക്കപ്പ്. അതായത് റിവേഴ്സ് പാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാനായിട്ട് നമ്മളിൽ മൊത്തത്തിൽ 10 മിനിറ്റ് ഉണ്ട്. അതുകൊണ്ട് 10 മിനിറ്റ് കൂടുതൽ എടുത്താൽ മാത്രമേ അവർ ഫെയിൽ ആക്കുള്ളൂ. 10 മിനിറ്റിനുള്ളിൽ നമ്മൾ ടെൻഷനൊന്നും അടിക്കാതെ അടിപൊളിയായിട്ട് നമുക്ക് ഇടാൻ പറ്റും. ആവശ്യത്തിൽ കൂടുതൽ ടൈമുണ്ട്. പുള്ളി ഭയങ്കര പ്രൊഫഷണൽ ആട്ടോ. വീണ്ടും പോയി ഇറങ്ങി ചെക്ക് ചെയ്യുന്നുണ്ട്. ഞാനൊന്ന് ഇത്ര വട്ടം ഇറങ്ങി ചെക്ക് ചെയ്തില്ല. ആദ്യം വളയ്ക്കാൻ നേരം ഒരു വട്ടം മാത്രം, ഇവിടെ തന്നെ സെയിം ലൊക്കേഷനിൽ തന്നെ ആയിരുന്നു എനിക്ക്. വളയ്ക്കാൻ നേരം ഒരു വട്ടം മാത്രമാണ് പുറത്തിറങ്ങി ചെക്ക് ചെയ്തത്. അപ്പം അന്നിങ്ങനെ 90 ഡിഗ്രി ചെയ്യേണ്ടായിരുന്നു. നമുക്ക് 45 ഡിഗ്രിയിലും പാർക്ക് ചെയ്ത് റിവേഴ്സ് പാർക്കിംഗ് ഇടാൻ പറ്റുമായിരുന്നു. അപ്പം അന്ന് ഞാൻ 45 ഡിഗ്രിയിലാണ് ചെയ്തത്. എന്നിട്ട് കുറെ കഷ്ടപ്പെട്ട് 10 മിനിറ്റ് തികച്ചെടുത്തെന്നാണ് തോന്നുന്നു. ഞാനന്ന് ചെയ്തപ്പോൾ വേണ്ട ഇവിടെ ചുവപ്പ് ഇത് വെച്ചേക്കുന്നതിന്റെ ഇപ്പുറത്തെ കർബുണ്ടോ, ആ കർബിൽ തട്ടിയില്ലെന്നും പറഞ്ഞിട്ടാണ്, ലെഫ്റ്റ് സൈഡിലെ കർബ് ഉണ്ടല്ലേ, ആ കർബിൽ തട്ടിയില്ലെന്നും പറഞ്ഞ് എൻ്റെ വണ്ടി പോയത്. അത്രയും കഷ്ടപ്പെട്ട ഭയങ്കര ചെയ്തു. ഇതിപ്പോ പുള്ളി ഭയങ്കര ഈസി ആയിട്ട് പുള്ളി കയറ്റിയിട്ടുണ്ട്. പുള്ളി ഇവിടെ നിന്ന് കൊണ്ടിറക്കിയതാണ്ട് പുള്ളി പാസ്സായിട്ടോ. പുള്ളി കൈ കാണിച്ചു, പുള്ളി പാസ്സായി. എന്തായാലും പുള്ളിയുടെ റിവേഴ്സിങ് അടിപൊളിയായിരുന്നുകൊണ്ട് വേറെ ടെൻഷനൊന്നുമില്ല, പുള്ളിനെ അവർ പാസ്സാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ആളെ പഠിപ്പിക്കാനായിട്ട് അടുത്ത ആള് കയറും കേട്ടോ അതിനകത്തോട്ട്. ബ്രാർ ട്രക്ക് ട്രെയിനിങ് ഞാൻ പഠിച്ച വണ്ടി കേട്ടോ. വണ്ടിയല്ല, കമ്പനിയാ, ആ സ്കൂളാണ്. അതേ ആ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ട്, ബ്രാർ ട്രക്ക് ട്രെയിനിങ്. അയാൾ തന്നെയാണോ? എൻ്റെ മലയാളി തന്നെ കണ്ടില്ലല്ലോ. കണ്ടപ്പോൾ പരിചയം പുതുക്കായിരുന്നു. ബ്രാർ എന്ന് പറഞ്ഞാൽ റുപീന്ദർ ബ്രാർ, അയാളുടെ അടുത്താണ് ഞാൻ പഠിച്ചത്. പക്ഷെ അന്ന് പുള്ളിക്ക് വേറെ വണ്ടിയായിരുന്നു. ആ പുള്ളിയുടെ വണ്ടിയിൽ ഇപ്പം ഇന്ന് ടെസ്റ്റ് പോകാൻ പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ. മറ്റേ ആളാണ് നടക്കുന്നത്. ടെസ്റ്റ് നടത്തുന്ന കൊടുക്കുന്ന ആൾക്കാരൊക്കെ ദേ വന്നു. എനിക്കും ടെസ്റ്റിന് വന്നത് ഒരു സ്ത്രീ ആയിരുന്നു. പുള്ളിക്കാരിക്കും വലിയ കാര്യമായിട്ടൊന്നും അറിയാത്തതുകൊണ്ട് പുള്ളിക്കാരി നമ്മളെ പാസ്സാക്കി വിട്ടേക്കുമായിരുന്നു. ആദ്യം അവർ വന്ന് ഡ്രൈവറുമായിട്ട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തും, കാര്യങ്ങളൊക്കെ തിരക്കും. പിന്നെ എന്നിട്ട് വണ്ടിയുടെ ഇൻസ്പെക്ഷൻ, പ്രീ ട്രിപ്പ് ഇൻസ്പെക്ഷൻ ചെയ്യും. പിന്നെ ഇൻക്യാബ് ഇൻസ്പെക്ഷൻ, എന്നിട്ടാണ് റോഡ് ടെസ്റ്റ്, പിന്നെയാണ് ബാക്കപ്പ്. ഒരുപാട് അതിൻ്റെ പ്രീ ട്രിപ്പ് ഇൻസ്പെക്ഷൻ നടക്കുന്നുണ്ടോ. നമ്മളെ വണ്ടിയുടെ എൻജിൻ റൂമൊക്കെ തുറന്നു വെച്ച് പുള്ളിയെല്ലാം പറയുക, ഓരോ കാര്യങ്ങൾ അവരെ പറഞ്ഞു കേൾപ്പിക്കണം, എന്തൊക്കെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് അതൊക്കെ ഓരോന്ന് പറഞ്ഞ് അവരുടെ അടുത്തത് കേൾപ്പിക്കുന്നുണ്ട്. ഇപ്പം അതിനകത്ത് ഇൻക്യാബ് ഇൻസ്പെക്ഷൻ നടക്കുകയാണ്. അതാണ് ആ വീലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിരിക്കുന്നുണ്ടോ. അപ്പം ഇൻക്യാബ് ഇൻസ്പെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അകത്തുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണം. ഇനി ഇത് കഴിഞ്ഞിട്ട് കപ്ലിങ് ആൻഡ് അൺകപ്ലിങ്, അത് അറിയാമല്ലോ. അപ്പം ട്രെയിലറിലോട്ട് ഈ ട്രക്ക് കണക്ട് ചെയ്യുന്നതും അത് എങ്ങനെ ഊരുന്നതെന്നും ഒക്കെ വീണ്ടും കാണിക്കണം. ഞാൻ എന്തായാലും നമ്മൾ മുമ്പ് പഠിച്ച ആ വണ്ടിയിൽ പുള്ളീനെ പോയെന്ന് കണ്ട് പരിചയം പുതുക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് വരാം.
നമ്മൾ പോയിട്ട് വന്നു. പുള്ളി ഇവിടെ ഇല്ല. പുള്ളി വേറെ പഠിപ്പിക്കാനായിട്ട് വേറെ 2 ആൾക്കാർ ഏർപ്പാടാക്കിയേക്കുന്നത്. ഇപ്പം ആ ട്രക്കിനകത്ത് ഇരിക്കുന്ന പയ്യനടുത്ത് ടെസ്റ്റ് എടുക്കാനായിട്ടിരിക്കുക. പുള്ളീനെ ഫോണിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയിപ്പം പുള്ളീനെ നമുക്ക് ഫോണിൽ വിളിച്ചിട്ട് ചുമ്മാ ഒന്ന് പരിചയം പുതുക്കിയേക്കാം അല്ലേ. ജീവൻ ലൈസൻസ് കിട്ടിയപ്പോ തന്നെ അളിയുന്ന വണ്ടി എടുത്തു തുടങ്ങി. വന്ന് ലൈസൻസ് കിട്ടി, വണ്ടിന്ന് ഓട്ടിച്ചു തുടങ്ങി. ഇനിയിപ്പം ടെസ്റ്റ് അതിൽ നിന്ന് ഓട്ടിച്ചു നോക്കിയിട്ട് വേണം ടെസ്റ്റ് ഒക്കെ എടുക്കാനായിട്ട്. നോക്കി കേട്ടോ, കുറച്ച് ഇങ്ങോട്ട് മാറി. നമ്മള് സൈഡ് ഇപ്പുറത്താണ്, ലെഫ്റ്റ് സൈഡ് ആദ്യമായിട്ടല്ലേ ഓട്ടിക്കുന്ന. അപ്പൊ അതുകൊണ്ട് ഓക്കെ. സ്റ്റോപ്പ് സ്റ്റാൻഡ് കാര്യമൊക്കെ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ. ഇവിടെ എല്ലാം ഒന്ന് നോക്കിയിട്ടൊക്കെ വേണം പോവാൻ. എന്തായാലും അപ്പം നമുക്ക് ഇവിടെ G1 എടുത്തു കഴിഞ്ഞാൽ അപ്പം വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് ചോദിക്കും. G1 എടുത്തു കഴിഞ്ഞാൽ കൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഡ്രൈവർമാരുള്ള ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഓടിക്കുക. അതായത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ ഒരു 4 കുത്തുണ്ടാവും. അങ്ങോട്ടോട്ട് ആ 4 കുത്തുണ്ടെങ്കിൽ നമുക്ക് അവരെ ഡയറക്റ്റ് ചെയ്ത്, അതായത് പഠിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് ഓടിപ്പിക്കാം. ഇവിടെ നിന്ന് റൈറ്റ്. അപ്പൊ എന്തായാലും അവന്റെ ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് G2 കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ജിയിലേക്ക് അടക്കാം. എന്നിട്ട് വേണം ഇവനെ നമുക്കൊരു ട്രക്ക് ഡ്രൈവർ ആക്കാനാക്കി. ഇവിടെ തിരക്കുള്ള റോഡാ. ഇവന് കുറച്ച് തിരക്ക് മാറി സ്ഥലത്ത് കൊടുക്കാം അല്ലേ. ഇവിടെ എനിക്കൊരു പേടിയുണ്ട്. ഇത്രയും കുറച്ച് തിരക്കുള്ള സ്ഥലമാണ്. ഇന്നങ്ങോട്ട് ജീവൻ കിട്ടിയതേ ഉള്ളു. എന്തേലും പണി വാങ്ങിക്കോടാ. എന്നാ നേരെ പോട്ടെ. നിനക്കേ നമ്മളവിടെ കുറച്ച് ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോൾ ഓട്ടിക്കാൻ തരാം. ഇവൻ ഗ്രാമങ്ങളിൽ ചെന്നിട്ട് ഓട്ടിച്ചാൽ മതി. ഇപ്പൊ ഓട്ടിച്ചാൽ ശരിയാകത്തില്ല. ഇവിടെ നല്ല തിരക്കാ. ഇവിടെ ഇച്ചിരി തിരക്കായതുകൊണ്ട് ഞാൻ അവനെ മാറ്റി. ഇനി കുറച്ച് ദൂരം ചെന്നിട്ട് കൊടുക്കാമെന്ന രീതിയിൽ ആളെ മാറ്റി ഞാൻ ഓട്ടിച്ചു. ടെൻഷൻ ഉണ്ടേ നമുക്ക്. പിടിച്ചടാ. പിന്നെ ഡ്രൈവ് ടെസ്റ്റും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബാങ്കിൽ വന്ന് ഇനിയിപ്പോൾ അവന് ബാങ്ക് അക്കൗണ്ടും ഒക്കെ എടുത്ത്, എന്തായാലും വരുന്നവരെ ആദ്യമായിട്ട് വരുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നടക്കുന്നു. ഞങ്ങളൊന്നും പ്രതീക്ഷ ഇറങ്ങിയതല്ല, ചുമ്മാ ഒന്ന് ഇറങ്ങിയതാ. ഇറങ്ങിയ വഴിക്ക് എന്തായാലും ഡ്രൈവിൻ്റെ G1 കിട്ടി, ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടും ആയി. പക്ഷേ ഭയങ്കര മഴയത്ത് ഞങ്ങൾ പെട്ടുപോയി. നല്ല കട്ട മഴ പെയ്തുകൊണ്ടിരിക്കുക. മഴ വണ്ടി തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഷോടി വണ്ടിയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നനി. നല്ല മഴയാണ്. അപ്പോൾ കാനഡയിൽ പുതിയതായിട്ട് വന്ന ആളുടെ സെറ്റിൽമെന്റും ഒക്കെ ചെയ്തിട്ട്, സെറ്റിൽമെന്റ് സർവീസ് അല്ലേ, സെറ്റിൽമെന്റ് സർവീസ്. എടാ ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് മാറടാ. എന്റെ പൊന്നെ, ഇവനെ കൊണ്ട് ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. എടാ അങ്ങോട്ട് ഈ ലൈനിൽ നിന്നോ. നീ ഈ ലൈനിൽ നിന്നോ. നീ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കണം. എടാ ലൈൻ ചേഞ്ച് ചെയ്യുന്നതിന് ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് ലൈൻ ചേഞ്ച് ചെയ്യാവുള്ളൂ. നാട്ടിലെ ഓർമ്മയല്ല, നാട്ടിലും അങ്ങനെ ചെയ്ത് പഠിക്കണം. അങ്ങ് അതുകൊണ്ട് ഒരുപാട് ആക്സിഡന്റ് ഉണ്ടാവും. നാട്ടിലെ ആൾക്കാരും ഇൻഡിക്കേറ്റർ ഇട്ട് ഓടിച്ച് ഓടിക്കണം. എന്തായാലും ഇവനെ കൊണ്ട് ഈ ആഴ്ച തന്നെ നമ്മൾ വണ്ടി ഓടിപ്പിച്ച് ലൈസൻസ് എടുക്കുമെന്ന് തോന്നുന്നില്ല ഇങ്ങനെയാണെങ്കിൽ. ഇല്ല, അതൊന്നും കട്ട് ചെയ്യത്തില്ല. ഇവൻ ഇൻഡിക്കേറ്റർ ഇടാതെ ഓടിക്കണ്ട്. എന്തായാലും പുള്ളീനെ ഞങ്ങൾ എന്തായാലും ഈ ആഴ്ച തന്നെ അടുപ്പിക്കും. ഈ ആഴ്ച തന്നെ പഠിപ്പിച്ച് ലൈസൻസ് എടുപ്പിക്കണം. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇൻസ്ട്രക്ടർ മാറിയാന്നൊരു ചേട്ടനുണ്ട്, പുള്ളിയുടെ അടുത്ത് വിടാം 2 മണിക്കൂറത്തിന്. പുള്ളി ആകുമ്പോൾ നല്ല നുള്ളു കൊടുത്ത് പഠിപ്പിക്കും. നേരെ പോയി പയ്യെ സ്ലോ ചെയ്ത് നേരെ പോയാൽ മതി. അപ്പം ഞങ്ങൾ വന്ന് ഫസ്റ്റ് ഇന്നിപ്പം ഇവൻ ക്വാറന്റൈൻ കഴിഞ്ഞ് റിലീസായപ്പോൾ തന്നെ പോയി G1 എഴുതി. ഇപ്പം അക്കൗണ്ട് എടുത്തു. ഇനിയിപ്പം വേറെ പരിപാടികളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പം ചെറിയ കാനഡയിലെ ചെറിയ എന്ത് പേരാ പറയുന്നത്, സെറ്റിൽമെന്റ് സർവീസ് അതും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. രാവിലെ ഇറങ്ങിത്തരും. നല്ല വിശപ്പ്. അപ്പോൾ അതിനിടയ്ക്ക് ട്രക്കിന്റെ ബാക്കപ്പ് വീഡിയോ കുറച്ചുണ്ട്. ഇവിടെ സ്ലോ ചെയ്ത് റൈറ്റ് ഇൻഡിക്കേറ്റഡ്. ഞാനാണ് വീഡിയോ ഉള്ളതുകൊണ്ട് വളക്കി. വഴി ഇപ്പൊ ഉണ്ടല്ലോ. അവിടെ ചെന്നിട്ട് ലെഫ്റ്റ് വേണം. ഇൻഡിക്കേറ്ററിനും അവിടെ സ്റ്റോപ്പ് സൈൻ ഉണ്ട്. സ്റ്റോപ്പ് സൈനിൽ നിർത്തണം. അപ്പൊ നമുക്ക് പുതിയ വീഡിയോയിലോട്ട് വീണ്ടും കാണാം. എന്താ പറയാ, കീപ് വാച്ചിങ് മിസ്റ്റർ ആൻഡ് മിസ്സിസ് മലയാളി.